अनजनशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरुवे श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगता मह्यं ददाति सुप्तान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सागरजातं सगुणरिपुनाथान्वितं तं सजीवं सात्वितं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गौरीश गोपिकाकान्त राधाकान्त नमस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पंचतत्त्वात्मन् कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिं नित्यानन्दमहं सर्वानन्दकरं परमहरिनाम पदं अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नामने वर्षम नमो विष्णुपदाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिने नामने नमस्ते सरस्वती देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी भाषाति देशार्म जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री हरे कृष्ण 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 हरे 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 राम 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 हरे गुरुवे गौरचंद्राय राधिकाय तदरे कृष्णाय कृष्ण भक्ताय तत्भक्ताय नमः श्री प्रभुपाद की जय ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണം. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് കേട്ടോ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന വാച സന്യാസസ്യ മഹാബാഹു തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശി ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്നാണ് ഭഗവാന്റെ രണ്ട് പേരുകൾ ഇവിടെ പറയുന്നത് അല്ലെ. എന്താണ്? കേശിയെ ഹനിച്ചത് കൊണ്ട് ഭഗവാനെ കേശവൻ എന്ന് വിളിക്കും അല്ലെ. എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഋഷികേശൻ എന്ന് ഭഗവാനെ വിളിക്കും അല്ലെ. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് മറ്റുള്ളവരുടെ അഭിപ്രായം പറയുന്നത്? വിദ്വാൻമാർ ാണ് ത്യാഗം എന്ന് പറയുന്നത്. ത്യാജ്യം ദോഷവദിത്യേക കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാന തപ കർമ്മ നത്യാജാമിതി ചാപരെ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ത്യാഗത്തെക്കുറിച്ചുള്ള ഭഗവാന്റെ അഭിപ്രായം പറയുന്നു. യജ്ഞം ദാന തപ കർമാൻ അത്യാജ്യം കാര്യമേവ തത് യജ്ഞോ ദാനം തപശൈവ പാവനാനി മനീഷിണ. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പോ നമ്മള് യജ്ഞം, ദാനം, തപസ് എന്നിവയൊന്നും ഉപേക്ഷിക്കണ്ട എന്ന് ഭഗവാനോട് പറയുന്നു. അവയെ അനുഷ്ഠിക്കണം. അത് എല്ലാവരെയും വിശുദ്ധീകരിക്കുന്ന മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണെന്ന് ഭഗവാനോട് പറയും. ഏതന്യാപിതു കർമാണി സംഗം ത്വക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലമുദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോ
നേരത്തെ പറഞ്ഞു അല്ലെ, യജ്ഞം, ദാനം, തപസ് ഇത് ചെയ്യേണ്ടതാണ് അല്ലെ. എങ്ങനെ ചെയ്യണം? ആസക്തി, അതിൽ നമുക്ക് ആഗ്രഹവും ഫലോദ്ദേശമോ ഒന്നും കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണെന്ന് പറയുന്നു അല്ലെ. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത് എന്ന് ഭഗവാനോട് പറയുന്നു. നിയതസ്യതു സന്യാസ കർമ്മണോന്യോപ്യത നിയതസ്യതു സന്യാസ കർമ്മണോനോപത്യതേ മോഹസ്തസ്യ പരിത്യാഗാസ്താമസ പരികീർത്തിത. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോ ഇവിടെ എന്താണ്, അർജുനൻ യുദ്ധക്കളത്തിൽ അവിടെ വിഷാദവാനായിട്ട് ഇരിക്കുന്നതാണ് അല്ലെ. അത് നമ്മുടെ ഓർമ്മയിൽ വേണം അല്ലെ. അർജുനൻ ആ സാഹചര്യത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ്, ആ ഒരു ക്ഷത്രിയന്റെ എന്താണ് ധർമ്മമാണ് അല്ലെ യുദ്ധം ചെയ്യുക എന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ് ഭഗവാനോട് പറയുന്നത്. നിതകർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത്യജേത് സകൃത്യാരാജസം ത്യാഗം നൈവത്യാഗ ഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതോ അർജുന സംഗം ത്വക്താ ഫലം ചൈവ സത്യാഗ സാത്വികോ മത. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ നമ്മള് കർമ്മം ചെയ്യല്ലേ, അതിന്റെ ഫലം ഉദ്ദേശിക്കാതിരിക്കുക. പിന്നെന്താണ്, തന്റെ ഡ്യൂട്ടിയാണ് അല്ലെ, കർത്തവ്യമാണ് അത് കരുതിയിട്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം അല്ലെ. അങ്ങനെ ഉള്ളത് എന്താണ്, അങ്ങനെയുള്ള ത്യാഗം സാത്വികമായിട്ടുള്ളതാണെന്ന് ഭഗവാനോട് പറയുന്നു. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്നവരല്ലേ, അവരെന്താണ് ഇവിടെ ജീവിക്കുന്നത് തന്നെ അവർ മുക്താവസ്ഥയിലാണെന്ന് പറയുന്നു അല്ലെ. എന്താണ്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതെ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന അല്ലെ. തന്റെ എന്താണ് ശരീരവും, നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, നമ്മുടെ ശരീരം, വാക്ക്, മനസ്സ് അല്ലെ, ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് അങ്ങനെ പ്രവർത്തിക്കുന്നവരല്ലേ. അതുകൊണ്ട് ഇവിടെ തന്നെ മുക്താവസ്ഥയിലാണെന്ന് പറയും. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നില്ല. നിയതം സംഗരഹിത മരാഗദ്വേഷദകൃതം അഫലപ്രോപ്സുന കർമ്മ തത്സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടായും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാപുന ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ്യാച്ച പൗരുഷം മോഹദാരഭ്യതേ കർമ്മ യത്തത്താസ്മസമുച്യതേ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്രനിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. തമോ ഗുണത്തിലുള്ളതാണ് ഇങ്ങനെ അല്ലെ. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നാശമുണ്ടാവും അതൊന്നും ചിന്തിക്കാത്ത അല്ലെ, എല്ലാം ശാസ്ത്രത്തിൽ പറഞ്ഞതിനൊക്കെ അവഗണിച്ചിട്ടൊക്കെ വ്യാമോഹം കൊണ്ട് ചെയ്യുന്നതൊക്കെ എന്താണ്, അങ്ങനെയുള്ള കർമ്മം തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നത് താമസമാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോഷം ച യാ വേത്തി ബുദ്ധിസാപാർത്ഥ സാത്വികി. ബുദ്ധിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്ന ഇതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. ഇതൊക്കെ ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാല് നമ്മളെ വീണ്ടും ഒന്നും കൂടി അതൊക്കെ ഓർമ്മിപ്പിക്കുന്ന 1 മുതൽ 17 വരെയുള്ള അധ്യായങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ വീണ്ടും പറയുന്നു. പിന്നെ ഈ അധ്യായത്തിൽ തന്നെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ഭഗവാൻ തരുന്നുണ്ട്.
യയാ ധർമ്മമധർമ്മം ച കാര്യമേവ ച അയദാവത് പ്രജാനാദി ബുദ്ധിസാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസമാണ്. അധർമ്മം ധർമ്മമിതീയ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധിസാ പാർത്ഥ താമസി. പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. യത്തദഗ്രേ വിഷമിവ പരിണാമേ അമൃതോമപം തത്സുഖം സാത്വികം പ്രോക്താമാത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പോ സാത്വികമായിട്ടുള്ളത് എന്താണ്? അത് ആദ്യം വിഷം പോലെ തോന്നിക്കും, പിന്നീട് അമൃതതുല്യവുമാണെന്ന് പറയുന്നത് അല്ലെ. ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്ത് സാത്വികം എന്ന് പറയല്ലേ. നമ്മളെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അത് ഇതുപോലെ തന്നെ അല്ലെ. നമുക്ക് ആദ്യം അത് വിഷമമായിട്ട് തോന്നല്ലേ, വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നല്ലേ. പിന്നീട് നമ്മളത് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എന്താണ്, അത് നമുക്ക് വളരെയധികം ആനന്ദം നൽകും അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുമെങ്കിൽ നമുക്കെല്ലാം ഭഗവാന്റെ കാരുണ്യവും ലഭിക്കും അല്ലെ. ഭഗവാന്റെ നമ്മൾ പഠിച്ചു അല്ലെ, എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഭഗവാന്റെ തിരുനാമം ജപിക്കലാണ് കലിയുഗത്തിൽ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് അല്ലെ. കലിയുഗം എന്താണ്, അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിൽ ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ടെന്ന് പറയുന്നു. ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാല് അതുകൊണ്ട് എന്താണ്, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാമെന്ന് ശ്രീമദ് ഭാഗവതം ഒക്കെ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമുക്ക് ആദ്യം ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ. എന്നാലും നമ്മൾ അതൊക്കെ സഹിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. എന്നാൽ നമുക്ക് അതിന്റെ എന്താണ് ആസ്വാദ് ലഭിക്കും, നമുക്ക് അതുകൊണ്ട് ആനന്ദം ലഭിക്കും. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. രജോ ഗുണത്തിലുള്ളതൊക്കെ ആദ്യം എന്താണ്, തുടക്കത്തില് അമൃതതുല്യമായിട്ട് തോന്നും അല്ലെ. പിന്നീടോ ഒടുവില് അത് വിഷപ്രായമാവുകയും ചെയ്യും. ഒടുവില് അതൊക്കെ ദുഃഖത്തിലും അല്ലെ അതിലൊക്കെ കലാശിക്കും. എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ, ഭൗതികമായിട്ടുള്ള എന്ത് കാര്യം നമ്മൾക്ക് ആദ്യം ലഭിക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ സന്തോഷം ഉണ്ടാവും അല്ലെ. പിന്നീട് അതിന് എന്തെങ്കിലും കേടുപാടുകൾ ഏറ്റുമ്പോൾ അത് നശിക്കുമ്പോൾ നമുക്ക് അതില് ദുഃഖം ഉണ്ടാവും. യദഗ്രേചാനുബന്ധേ ച സുഖം മോഹനമാത്മന നിദ്രാലസ്യ പ്രമാദോത്തം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം അല്ലെ. തമോ ഗുണത്തിലുള്ളവരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അവരെപ്പോഴും എന്താണ്, കൂടുതൽ ഉറങ്ങുക, അലസരായിട്ടിരിക്കുക അല്ലെ, വ്യാമോഹിതരായുക, അങ്ങനെ ചെയ്യേണ്ട ഡ്യൂട്ടി ഒന്നും ചെയ്യാതിരിക്കുക അല്ലെ. അങ്ങനെയുള്ളവരാണ് തമോ ഗുണത്തിലുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. നതസ്തി പൃഥിവാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേപി സ്യാത്രിഭിർഗുണായി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതി ജങ്ങളായ ഈ 3 ഗുണങ്ങളാൽ മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോ ഈ 3 ഗുണങ്ങളിൽ നിന്നും മുക്തനായിട്ട് യാതൊരു ജീവനും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. എന്താണ്, ബ്രഹ്മാവും ചെറിയ ഉറുമ്പും എല്ലാവരും എന്താണ് ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന, അത് സ്വാധീനിക്കുന്നവരാ അല്ലെ. അപ്പോ യാതൊരു ജീവനുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു അല്ലെ. ഈ എന്താണ്, ഈ ഭൗതിക ലോകത്ത് നമ്മൾ പിറവിയെടുക്കുന്നതിനാ ഈ ഗുണങ്ങള് നമ്മളെ ബാധിക്കും അല്ലെ. യഥാ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സകർമ്മണാ തദമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം.
ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോച്ചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിൽ സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ നമ്മൾ പഠിച്ചല്ലേ, എല്ലായിടത്തും എന്താണ് സമഭാവന. അതായത് എന്താണ് ആനയിലും അല്ലെ പട്ടിയിലും എന്താണ് ചണ്ടാളനിലും ബ്രാഹ്മണനിലും എല്ലാവരിലും ഒരു ജ്ഞാനവാനായ വ്യക്തി എങ്ങനെ കാണുക? എല്ലാവരെയും സമഭാവനയോടെ കാണുക അല്ലെ. എന്താ കാര്യം? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടം നമ്മൾ പഠിച്ചല്ലേ. എല്ലാവരുടെ ഹൃദയത്തിലും സർവ്വജീവികളുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. ആ പരമാത്മാവിനെയാണ് ആ ഒരു യഥാർത്ഥ ജ്ഞാനി കാണുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ അങ്ങനെയുള്ള എന്താണ് എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ളവർക്ക് എന്താണ്, അവർക്ക് എന്താണ് പരമാനന്ദം അനുഭവിക്കുന്നു അവര്. പിന്നെ അയാൾക്ക് ദുഃഖവും ഇല്ല, ആഗ്രഹങ്ങളില്ല, ഭൗതികമായിട്ടുള്ള യാതൊന്നും അവരെ ബാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭക്ത്യാ മാമഭിജാനാതി യാവാനശ്യാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതി തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യത്വം പുരുഷൻ എന്ന് സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാനോട് എന്താ പറയുന്നത്? ഭക്ത്യാ മാം അഭിജാനാതി, ഭക്തിയിൽ കൂടി ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യത്വം പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ എന്ന് ഭഗവാനോട് പറയുന്നു. നമ്മുടെ ഭൗതികമായിട്ടുള്ള അറിവ് വെച്ചിട്ടോ അങ്ങനെയുള്ള ജ്ഞാനം വെച്ചിട്ടോ കഴിവുകൾ വെച്ചിട്ടൊന്നും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ, ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ആ ബ്രഹ്മാവ്, 4 തലയുള്ള ബ്രഹ്മാവ് പറയുന്നു, എല്ലാവരും സകലരും പറയുന്നു എനിക്ക് ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം, ഭഗവാനെ അറിയാമെന്നൊക്കെ. ബ്രഹ്മാവ് പറയുന്നു എനിക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും മനസ്സിലായിട്ടില്ല. ആ ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞതിന് ശേഷം ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നു എനിക്ക് അങ്ങയെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്ന് പറയുന്നു. അപ്പോ എന്താണ് യഥാർത്ഥത്തില് ഭഗവാനെ കുറിച്ച് അറിയേണ്ടിക്കൽ എന്താണ്? നമുക്ക് 10ാം അധ്യായത്തിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ എന്താണ് ഹൃദയത്തിലുള്ള അജ്ഞാനത്തെ നീക്കിയിട്ടല്ലേ, ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ തന്നെ അതാണ് നമ്മുടെ ആ ഹൃദയത്തിലെ അന്ധകാരത്തെയൊക്കെ ഇല്ലാതാക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുക അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത് അല്ലെ. നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവും അല്ലെ. നമ്മളൊരു മോശം പാത്രത്തില് നമ്മൾ അവിടെ പാലൊക്കെ ഒഴിച്ചു വെക്കുകയാണെങ്കിൽ എന്താണ്, പാലും കേടുവരും അല്ലെ. അപ്പൊ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ആ ഭഗവാന് വസിക്കണ്ടെങ്കിൽ എന്താണ്, അവിടെ നമ്മൾ ശുദ്ധിയാക്കണം അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച്, ആ സത്യത്തെക്കുറിച്ച്, പരമസത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നത് അല്ലെ. നമ്മൾ അധികം കേൾക്കാത്ത വാക്കാണ് ഭക്തിയുടെ സേവനം അല്ലെ. ഭക്തി എന്നാണ് പൊതുവെ നമുക്ക് അറിയുന്നത് അല്ലെ. ഡിവോഷണൽ എന്ന് പറഞ്ഞാൽ ഭക്തി അല്ലെ. അതിന് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത് ഡിവോഷണൽ സർവീസ്, ഭക്തിയുടെ സേവനം അല്ലെ. നമുക്ക് ഭഗവാനെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സേവനം ചെയ്യണം അല്ലെ. നമ്മുടെ വീട്ടില് ഒരു കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിയെ നമുക്ക് ഇഷ്ടമാണ് അല്ലെ. അപ്പൊ അതിന് നമ്മൾ എന്താണ്, എപ്പോഴും അതിന് ലാളിച്ചിരുന്നാൽ മതിയാവും അല്ല അല്ലെ. അതിന് എന്താണ്, കഴിക്കാനുള്ള ഭക്ഷണം അല്ലെ, പാല്, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം അല്ലെ, വസ്ത്രങ്ങൾ, അതിന് ഡ്രസ്സൊക്കെ കൊടുക്കണം അല്ലെ. അങ്ങനെ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലെ. എന്നാലേ നമുക്ക് യഥാർത്ഥ ഇഷ്ടമുള്ളൂ, സ്നേഹമുള്ളൂ അല്ലെ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അതിനെ നോക്കി ഇരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ യഥാർത്ഥ സ്നേഹമല്ല അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ ഭഗവാന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാന് നമ്മൾ അങ്ങോട്ട് സേവനങ്ങൾ ചെയ്യുക, അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ അല്ലെ. നമ്മുടെ ആ ജീവേര സ്വരൂപ നിത്യര കൃഷ്ണദാസ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ ആ പൊസിഷൻ, നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് നമ്മളൊക്കെ ഭഗവാന്റെ സേവകന്മാരാണ് എന്നുള്ളതാണ് അല്ലെ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജനിച്ചിട്ട് നമ്മുടെ ആഹാരത്തിന് വേണ്ടിയിട്ടും അല്ലെ, നമുക്ക് ഇവിടെ ജീവിക്കാനൊക്കെ ആയിട്ട് നമ്മൾ മറ്റാരുടെയൊക്കെ സേവകന്മാരല്ലേ. നമ്മൾ ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ആ ബോസിന്റെ സേവകൻ അല്ലെ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വേറെ ആ ഭാര്യ ഭർത്താവിന്റെ സേവകൻ അല്ലെ, അല്ലെങ്കിൽ ആ അമ്മയും അച്ഛനൊക്കെ ആ മക്കളുടെ സേവകൻ, അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് അല്ലെ, അച്ഛനും അമ്മയുടെ സേവകൻ മക്കളാവും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സേവനങ്ങൾ ചെയ്യുന്ന അല്ലെ. എന്നാല് അതിപ്പോഴും നമ്മൾ ഇവിടെ ജീവിക്കാനായിട്ട് മാത്രമുള്ളത് അല്ലെ. എന്നാലും നമ്മൾ
നിത്യ എന്താണ് ദാസന്മാരാണ്. നമ്മള് എന്താണ് ജിവേര സ്വരൂപമായി നിത്യര കൃഷ്ണദാസ്, ഭഗവാന്റെ നിത്യദാസനാണ്, സേവകനാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ. നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ ഗോലോക വൃന്ദാവനത്തിന് നമ്മളൊക്കെ ഭഗവാന്റെ സേവകന്മാരായിരുന്നു അല്ലെ. നമ്മള് ഭഗവാൻ ഇല്ലാത്ത സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ ഭൗതിക ലോകത്ത് അയച്ചിട്ടുള്ളത് അല്ലെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കി ഈ ഭൗതിക ലോകത്ത് സന്തോഷമില്ലാതെ ഭഗവാൻ പറയുന്നത് ദുഃഖാലയമ ശാശ്വതം, ദുഃഖാലയമാണ്. ഇവിടെ നമ്മൾ എത്ര സന്തോഷിക്കാൻ നോക്കിയാലും നമുക്ക് സന്തോഷം ലഭിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായി അല്ലെ. ഇനി നമ്മൾ എന്താ വേണ്ടത്? ഇനി ഇവിടെ വിഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട് ജന്മം എടുക്കേണ്ടത് അല്ലേ. നമ്മൾ എങ്ങനെയെങ്കിലും ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഈ എന്താണ് ദുഃഖാലയത്തിൽ നമ്മൾ രക്ഷപ്പെട്ടിട്ട് പോകണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭക്തിയുത സേവനത്തിലൂടെ നമുക്കിടെ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കും അല്ലെ. ഇവിടെ കാണാം പിക്ചറിൽ ഗജേന്ദ്രന്റെ അല്ലെ, എന്താണ് നിങ്ങളൊക്കെ സപ്താഹങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഗജേന്ദ്ര സ്തുതി. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഗജേന്ദ്രൻ ശ്രീമദ് ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നു. അപ്പോ എന്താണ് അത് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. നല്ല ചുരുക്കിയിട്ട് പറയാൻ അറിയാതാക്ക് വേണ്ടിയിട്ട് ആണ്. ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അദ്ദേഹം എല്ലാ എന്താണ് ഐശ്വര്യങ്ങൾ കൊണ്ട് രാജ്യഭരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനോടൊക്കെ വിരക്തി വന്നിട്ട് അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ അഗസ്ത്യമുനി വരികയുണ്ടായി. എന്നാലേ എന്താണ് അഗസ്ത്യമുനി വന്നത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അഗസ്ത്യമുനിയെ എന്താണ് കോപം കൊണ്ട് അദ്ദേഹത്തെ ശപിക്കുകയുണ്ടായി. അദ്ദേഹം കരുതി ഇന്നലെ വരെ രാജാവായി എല്ലാ സകല ഭൗതിക സുഖങ്ങളോടെയും ആണിട്ട് ഇന്ന് അദ്ദേഹം ഒരു വലിയ എന്താണ് ധ്യാനിയായിട്ട് അവിടെ ഇരിക്കുന്നു, എന്നെ എന്താണ് ബഹുമാനിക്കുന്നില്ല എന്ന് അദ്ദേഹം കരുതിയിട്ട് ശപിക്കുകയുണ്ടായി. നീ ഒരു മതയാനിയായി പോവട്ടെ എന്ന് പറയുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് എന്താണ് ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒന്നും അറിഞ്ഞില്ല അല്ലെ, ഭഗവാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പറഞ്ഞു, ക്ഷമിക്കണം, എന്താണ് അഗസ്ത്യമുനിയോട് ക്ഷമ ചോദിച്ചു, ഞാന് അങ്ങ് വന്നത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്താണ് ആ ശാപം അത് എന്താണ് നിനക്കൊരു അനുഗ്രഹമായി മാറും, നീ ഈ ആനയുടെ ജന്മത്തിൽ നിനക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുമെന്ന് പറയുകയുണ്ടായി. നിനക്ക് എന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മ വരിക, അങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താനും സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ശാപം എന്തായി അനുഗ്രഹമായിട്ട് മാറുകയുണ്ടായി അല്ലെ. പിന്നെ രാജാവാണെങ്കിൽ വീണ്ടും വീണ്ടും ഭൗതിക ആ സുഖങ്ങളൊക്കെ അനുഭവിച്ച് വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ് ആ മഹാമുനിമാര് അവരുടെ ശാപവും ഒരു അനുഗ്രഹമായിട്ട് മാറും. അപ്പൊ അങ്ങനെ എന്താണ് പിന്നെ അടുത്ത ജന്മ ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഗജേന്ദ്രൻ എന്ന ആനയായി മതയാനയായിട്ട് മാറുകയുണ്ടായി. എല്ലാ ആനകളുടെയും രാജാവ് എന്താണ് എല്ലാറ്റിനെയും എന്താണ് അദ്ദേഹത്തിനെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി അനേകം ആനകളുടെയൊക്കെ രാജാവായിട്ട് അങ്ങനെ മതിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴങ്ങനെ ഒരിക്കലും അവിടെ ഒരു തടാകത്തില് അവിടെ പോയി കുളിക്കുന്ന സമയത്ത് ആ തടാകത്തില് കുറെ വർഷങ്ങളായിട്ട് അവിടെ ഒരു മുതലി ഉണ്ടായിരുന്നു. ആ മുതലിയും ഹൂഹു എന്ന ഗന്ധർവനായിരുന്നു. ഒരിക്കലും ഒരു ബ്രാഹ്മണൻ കുളിക്കുന്ന സമയത്ത് ആ ഗന്ധർവൻ പോയിട്ട് വെള്ളത്തിനടിയിലൂടെ പോയിട്ട് ആ ബ്രാഹ്മണന്റെ കാലിൽ പിടിച്ച് വലിക്കുകയുണ്ടായി, വെള്ളത്തിലേക്ക് മുക്കുകയുണ്ടായി. അപ്പോ ആ ബ്രാഹ്മണൻ ആ ഗന്ധർവനെ ശപിക്കുകയുണ്ടായി, ഒരു മുതലയുടെ പോലെ പെരുമാറുന്നു, നീ അടുത്ത ജന്മം ഒരു മുതലയായി തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആ മുതലയാണ് ഈ എന്താണ് ഈ ഗജേന്ദ്രൻ ഇറങ്ങിയിട്ടുള്ള ആ തടാകത്തിൽ അവിടെ വസിച്ചിരുന്നത്. അത് തന്റെ സാമ്രാജ്യമായിട്ട് ആ മുതല അടക്കി വാണിരുന്നതാണ്. അപ്പോഴ് അതിലങ്ങനെ കഴിയുന്ന സമയത്താണ് ഈ ഗജേന്ദ്രൻ വരുന്നത്. അങ്ങനെ എന്താണ് എന്താണ് തടാകമൊക്കെ ഇളക്കി മറിക്കുന്ന ആ ശബ്ദം കേട്ട് വന്നിട്ട് അങ്ങനെ ഗജേന്ദ്രന്റെ കാലിൽ പിടിക്കുകയുണ്ടായി, കാലിൽ കടിച്ചു പിടിക്കുകയുണ്ടായി. അങ്ങനെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു എന്നാ പറയുന്നു. ആയിരക്കണക്കിന് വർഷങ്ങള് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഗജേന്ദ്രൻ പ്രയത്നിക്കുകയുണ്ടായി. സ്വന്തം കഴിവുകൊണ്ട് യാതൊന്നും സാധിച്ചില്ല. അപ്പോഴദ്ദേഹത്തിന് എന്താണ് പഴയ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ കുറിച്ചൊക്കെ ഓർമ്മ വരികയുണ്ടായി. അങ്ങനെ സ്തുതിക്കുകയുണ്ടായി, എന്താണ് സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള അങ്ങ് എന്നെ രക്ഷിക്കണേ, ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോ അത് കേട്ടിട്ട് എന്താണ് എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടായി. ഗജേന്ദ്രൻ ആരെയാണ് വിളിക്കുന്നത് എന്ന് നോക്കി ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോ എന്താണ് ആ സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ആ ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ തന്നെ അത് കേട്ടിട്ട് എന്താണ് ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് അവിടെ വരികയുണ്ടായി. അപ്പൊ കണ്ടപ്പോൾ
ഗരുഡന്റെ പുറത്ത് ഭഗവാനെ കണ്ടപ്പോൾ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു താമരപ്പൂ പറിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു പത്രം പുഷ്പം പരം തോയല്ലേ. അപ്പൊ ഈ ഗജേന്ദ്രൻ ഒരു ആനയുടെ രൂപത്തിലായിട്ടും ഭഗവാൻ ഒരു പൂവ് സമർപ്പിച്ചല്ലേ. നമുക്കൊക്കെ മനുഷ്യ ജന്മം ലഭിച്ചല്ലേ. നമ്മളൊക്കെ എത്രയാൾ എല്ലാ ദിവസവും പുഷ്പങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ അതിന് ചെയ്യണം നമ്മളെല്ലാം. അപ്പൊ അങ്ങനെ ഗജേന്ദ്രൻ ഒരു പൂവെടുത്തിട്ട് ഭഗവാനെ സമർപ്പിച്ചു. തന്നെ ഭഗവാൻ ആ സുദർശനം അയച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് ആ മുതലയെയും ആനയെയും തടാകത്തിൽ നിന്ന് പുറത്തെത്തിക്കുക. അങ്ങനെ ആദ്യം ആ മുതലയ്ക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, എന്താണ് ശിവദേവ ഗോസ്വാമി തന്നെ പറയുന്നു, എന്താണ് മുതലക്ക് ആദ്യം മോക്ഷം എടുത്ത് കൊടുത്തത് എന്ന് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ആ മുതല പിടിച്ചിരിക്കുന്നത് ഒരു ഭക്തന്റെ കാലിലാണ്. അപ്പോൾ ആ ആദ്യം മോക്ഷം നൽകിയത് ഒരു ഭക്തന്റെ കാലിൽ പിടിച്ചതുകൊണ്ട് ആദ്യം ആ മുതലക്ക് മോക്ഷം നൽകിയെന്ന് പറയുന്നു. എന്താണ്, ആനയുടെ ശരീരമാണെങ്കിലും ഗജേന്ദ്രൻ അല്ലെ, ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് എന്ന ഭഗവാന്റെ ഭക്തനായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭക്തന്റെ കാലിൽ പിടിച്ചുകൊണ്ട് മുതലക്ക് ആദ്യം മോക്ഷം ലഭിച്ചു. അങ്ങനെ ആ ഗന്ധർവൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയും പിന്നെ ആ ഗജേന്ദ്രനെ ഭഗവാൻ തിരിച്ച് ഭഗവദ്ധാമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോ ഈ ആനയുടെ ജന്മം ലഭിച്ചിട്ടും ഭഗവാനെ ഓർക്കാൻ ചെയ്തു അല്ലെ, ഓർക്കാൻ കഴിഞ്ഞു അല്ലെ. നമ്മൾ പഠിച്ചു സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ എത്ര ആയതേ മാധുഭായ്. നമ്മൾ ചെയ്യുന്ന ചെറിയ ഭക്തിത സേവനങ്ങൾ പോലും ധർമ്മം പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ ആ ഗജേന്ദ്രൻ ആദ്യ പൂർവ്വജന്മത്തിൽ ചെയ്ത ആ ഭക്തിത സേവനം കൊണ്ട് അദ്ദേഹത്തിന് ആനയുടെ ശരീരത്തിൽ നിന്ന് തികച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിച്ചു. നമ്മള് ആ ഗജേന്ദ്ര സ്തുതി നിത്യവും ചൊല്ലുകയാണ്. നമുക്ക് ഈ കാർത്തിക മാസമൊക്കെ ചൊല്ലാൻ വളരെ പ്രധാനപ്പെട്ട ഭാഗവത്തിലെ എല്ലാ സ്തുതികളും ഭക്തന്മാര് ഭഗവാനെ സ്തുതിക്കുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഗജേന്ദ്ര സ്തുതിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പറ്റുന്നവരൊക്കെ അതൊക്കെ നിത്യവും ചൊല്ലുന്നത് നല്ലതാണ്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. എല്ലാം എല്ലാം ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിയുന്നവരാ അല്ലെ. അതുകൊണ്ട് ആ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം അവർക്ക് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ അവരെ അനശ്വരവും ശാശ്വതമായ ഭഗവദ്ധാമിൽ എത്തിച്ചേരുന്നു പറയുന്നത്. പ്രഭുപാദർ ഇവിടെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന, അവരൊക്കെ അതിൽ ആനന്ദിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള ലീലകളൊക്കെ കേട്ടിട്ട് നമ്മൾ പഠിച്ചു അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം ഏവം ദേഹം പുനർജന്മനായി ദിവാമേതി സോർജന. ഭഗവാൻ തന്നെ 4:9 നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. ഭഗവാന്റെ അവതാരത്തെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുക മനസ്സിലാക്കുകയാണെങ്കിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കും എന്നല്ലേ. പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ ഉറപ്പ് തരുന്നു. മച്ചിത്താ സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അതച്ചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാത്ത നിത്യഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാത്ത പോയാലാകട്ടെ നാശമാണ് ഫലം. എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാനെ കുറിച്ചിട്ട് എപ്പോഴും ബോധവാനായിരിക്കുക അല്ലെ. നമ്മുടെ മനസ്സിലെപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കണം അല്ലെ. സഭൈ മന കൃഷ്ണ പദാരവിന്റെ ഭഗവാന്റെ ആ പാദപങ്കജങ്ങൾ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അങ്ങനെ എപ്പോഴും ഭക്തി സേവനങ്ങൾ ചെയ്യാനാണെങ്കിൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് ഈ ബദ്ധജീവിതം അല്ലെ, ഈ ഭൗതിക ലോകത്തിലുള്ള സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് പറയുന്നു. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നിത്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാൽ എന്താവുന്ന ഫലം? നാശമാണെന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും. ഈ ചൈതന്യ മഹാപ്രഭു നമ്മൾ പഠിച്ചല്ലേ, ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ. നിത്യാനന്ദ പ്രഭു ബലരാമനാണ്. ഇവിടെ ജഗായി മതായി എന്ന് പറഞ്ഞിട്ട് 2 അക്രമികളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെപ്പോഴും മദ്യപിച്ച് തല്ലുകൂടുകയും മറ്റുള്ളവരുടെ ഒക്കെ പണവും സ്വർണവും ഒക്കെ പിടിച്ചു പറിക്കുകയും മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കും. അങ്ങനെ എപ്പോഴും മദ്യപിച്ച് ബഹളങ്ങൾ ഉണ്ടാക്കുന്നത്, ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നവരായിരുന്നു. അപ്പൊ ഒരിക്കലും നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറൊക്കെ സങ്കീർത്തനം ചെയ്തു പോകുന്ന അവസരത്തിൽ ആൾക്കാരൊക്കെ കൂടിയിട്ട് കണ്ടു. ഒരു
ടൗണിൽ. അപ്പൊ അവരോട് ചോദിച്ചപ്പോ പറഞ്ഞു ഈ എന്താണ് ടൗണിലെ ഏറ്റവും എന്താണ് ഉപദ്രവകാരികളായിട്ടുള്ള രണ്ടാൾക്കാരാണ്, എല്ലാവരെയും ദ്രോഹിക്കുന്ന രണ്ടാൾക്കാരാണ് ജഗായി മതായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ നിത്യാനന്ദ പ്രഭു അവരുടെ അടുത്ത് പോയിട്ട് അവരോട് എന്താണ് നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാപമാണ്, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ എന്താണ് ഭക്തിത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ തിരുനാമം ജപിക്കണം നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നാൽ അവർ മദ്യത്തിന്റെ ലഹരിയിലൊന്നും അതൊന്നും അനുസരിച്ചില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോയിട്ട് നിത്യാനന്ദ പ്രഭു പറയുകയുണ്ടായി, ഞങ്ങൾ ഇന്ന് രണ്ട് എന്താണ് ഏറ്റവും പതീതരായിരിക്കുന്ന രണ്ടാൾക്കാരെ, അക്രമകാരികളായിരിക്കുന്ന രണ്ടാൾക്കാരെ, ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്ന രണ്ടാൾക്കാരെ കാണുകയുണ്ടായി എന്നൊക്കെ പറയുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു അവരോട് ഭഗവാന്റെ തിരുനാമം ജപിക്കണം, അവർക്ക് എന്താണ് അവർക്ക് ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പിറ്റേ ദിവസം നിത്യാനന്ദ പ്രഭു വീണ്ടും അവരുടെ അടുത്ത് പോവുകയുണ്ടായി. അപ്പോഴവര് മൺകലത്തിൽ ഇങ്ങനെ മദ്യം കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ആയിരുന്നു. അപ്പോഴവിടെ പോയിട്ട് പറഞ്ഞു നിങ്ങൾ ഇതൊക്കെ നിർത്തണം, ഈ ദുശീലങ്ങളൊക്കെ നിർത്തണം, നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കുന്നതും അവരുടെ പണം അപഹരിക്കുന്നതൊക്കെ നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിക്കാൻ തുടങ്ങി. നിങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ഉപദേശിക്കുകയുണ്ടായി. എന്നാൽ അവർ ആ മദ്യത്തിന്റെ ലഹരിയിൽ ആ കയ്യിലുണ്ടായിരുന്ന മൺകടം കൊണ്ട് നിത്യാനന്ദ പ്രഭുയുടെ നെറ്റി അടിച്ചു പൊട്ടിക്കുകയുണ്ടായി. അപ്പൊ അവിടെ നിന്ന് രക്തം വരികയുണ്ടായി. അപ്പൊ നിത്യാനന്ദ പ്രഭു ആരാണ്? ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ, സാക്ഷാൽ ബലരാമനാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ ശരീരം നമ്മളെ പോലെ അതീന്ദ്രമായിട്ടുള്ളതാണ്. അപ്പോ ആ നിത്യാനന്ദ പ്രഭു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും അങ്ങനെ ചൈതന്യ മഹാപ്രഭു അത് കേട്ടിട്ട് ഓടി വരികയും ചെയ്തു അവിടേക്ക്, ഭക്തന്മാരൊക്കെ അറിയിച്ചതനുസരിച്ചിട്ട്. അങ്ങനെ എന്താണ് ഈ നിത്യാനന്ദ പ്രഭു അവരോട് കാരുണ്യം കാണിക്കുകയാണ് ഉണ്ടായത്. ഈ രണ്ട് ആൾക്കാരും അല്ലെ അവര് അത്യന്തം പാപികളാണ്, അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പോകുന്നില്ല അല്ലെ, അവരൊരിക്കലും അമ്പലത്തിലോ എവിടെയും പോവില്ല അല്ലെ, ഭഗവാനെ കാണാനോ ഒന്നും പോവില്ല അല്ലെ. അപ്പോഴെന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിനെ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരണം. ഇവരൊരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് എത്തില്ല അല്ലെ. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ വരുത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടെ വരികയും ആ സുദർശന ചക്രത്തെ എടുക്കുകയും ചെയ്യുകയുണ്ടായി. എന്താണ് നിത്യാനന്ദ പ്രഭുവിനെ മർദ്ദിച്ച അവരെ വധിക്കാനായിട്ട്. എന്നാൽ നിത്യാനന്ദ പ്രഭു തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ അതിൽ നിന്ന് തടയുകയുണ്ടായി. നിങ്ങള് ഒരിക്കലും നമ്മൾ എല്ലാ പതിതരായിരിക്കുന്ന ആത്മാക്കളെയൊക്കെ ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലിയുഗത്തിൽ അവതാരം എടുത്തിട്ടുള്ളത്. അപ്പോ അതുകൊണ്ട് കലിയുഗത്തിൽ യാതൊരു ആയുധവും കൊണ്ടുവന്നിട്ടില്ല അല്ലെ. ഹരിനാമമാണ് ആയുധമായിട്ട് കൊണ്ടുവന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ഇവരോട് ക്ഷമിക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ ആ കാരുണ്യം കൊണ്ട് അപേക്ഷപ്രകാരം ചൈതന്യ മഹാപ്രഭു അവരെ വധിക്കാതെ വിടുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവരോട് തിരുനാമം ജപിക്കാനും ഈ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിക്കാനൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നീട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ട് മാറുകയുണ്ടായി. ആ പട്ടണത്തിലുള്ള ആൾക്കാരൊക്കെ ഇവര് രണ്ടാളും ഏറ്റവും പാപികളായിട്ടുള്ള ഇവര് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് അവര് ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിച്ച് നടക്കുന്നു. അപ്പൊ അവർക്കൊക്കെ അത്ഭുതമായി, ഇതെങ്ങനെ മാറി അല്ലെ. അപ്പൊ അവരൊക്കെ അത്ഭുതപ്പെട്ടു. അപ്പൊ അങ്ങനെ അവരെ ആ ജഗായി മതായി ഭക്തന്മാരായി മാറുകയുണ്ടായി. പിന്നെ അവരെ പിന്തുടർന്നിട്ട് അവരെ കണ്ടിട്ട് മറ്റുള്ളവരും ഭക്തന്മാരാവാൻ തുടങ്ങി. അപ്പോ പ്രഭുപാദര് പറയും, ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കൊണ്ട് എനിക്ക് ഇതുപോലുള്ള എത്രയോ ജഗായി മതായി മാറേ, ലോകത്തില് ഏറ്റവും മോശപ്പെട്ട രീതിയിലൊക്കെ ജീവിച്ചിരുന്നവരൊക്കെ അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി എന്ന് പറയുന്നു. പ്രഭുപാദര് വിദേശങ്ങളിലൊക്കെ പ്രീച്ചിങ് ഒക്കെ ചെയ്യുമ്പോൾ പല സാഹചര്യങ്ങളിലും പ്രഭുപാദര് പോയിട്ടുണ്ട്. ഒരിക്കലും ഒരുത്തിയിൽ പ്രഭാഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് ഒരുത്തിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. അപ്പൊ അവിടെ പോയപ്പോഴെന്താണ് എല്ലാവരും നമ്മള് ധ്യാനന്റെ ക്ലാസ് ഒക്കെ നടത്തുന്നത്, ധ്യാന ഒക്കെ പരിശീലിക്കുന്നുണ്ട്. അപ്പൊ അങ്ങ് വന്നിട്ട് ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുകയുണ്ടായി. പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെ അടുത്ത് അങ്ങനെ പറയുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം പ്രഭുപാദർ അവിടെ പോവുകയുണ്ടായി ഒരിക്കൽ. അപ്പൊ അവിടെ പോയപ്പോഴും എല്ലാവരും സ്ത്രീകളും പുരുഷന്മാരൊക്കെ നഗ്നരായി അവിടെ ഇരുന്നിട്ട് അവരൊക്കെ പഴത്തിന്റെ തൊലിയൊക്കെ അതൊക്കെ തീയില് കരിച്ചിട്ട് അതൊക്കെ ശ്വസിച്ചിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ അവിടെ ഇരിക്കുന്നതായിരുന്നു. പ്രഭുപാദര് ഒന്നും നോക്കിയില്ല. പ്രഭുപാദര് അവിടെ എത്തിയിട്ട് ശിഷ്യന്മാരൊക്കെ തിരിച്ചു പോവാ എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദര് അത് അവിടെ കണ്ണും അടച്ചിരുന്നിട്ട് അവിടുന്ന് പ്രീച്ച് ചെയ്യുകയുണ്ടായി. അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളൊക്കെ ഇപ്പൊ വളരെ സന്തോഷവാന്മാരാ അല്ലെ, എന്തുകൊണ്ടാണ് നിങ്ങൾ വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ പൂർണ്ണ സ്വതന്ത്രരാണ് അല്ലെ, നിങ്ങൾ സന്തോഷമാണ് അല്ലെ. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ ഈ ആത്മാവിന്റെ ഒരു വസ്ത്രമാണ് ഈ ശരീരം. അപ്പൊ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ, ഈ ശരീരം ഉപേക്ഷിക്കുകയാണ്, നമ്മൾ പൂർണ്ണ സ്വതന്ത്രരായി അത്രയും ആനന്ദം ലഭിക്കും, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിലും എത്രയോ ആനന്ദം കിട്ടും എന്ന് പറഞ്ഞിട്ട് അവരെ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ
എന്താണ് അവർക്ക് ഭഗവത്ഗീതയും ഭാഗവത്തിലൊക്കെ ജ്ഞാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, ഭഗവാന്റെ തിരുനാമം ജപിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ പ്രഭുപാദര് അവിടുന്ന് പോകുമ്പോൾ അതിൽ നിന്ന് ഒരാള്, ഒരു വ്യക്തി, അദ്ദേഹം ഒരു റൂമിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് പ്രഭുപാദരുടെ കൂടെ തന്നെ വരികയുണ്ടായി. അപ്പൊ അദ്ദേഹം പിന്നീട് എന്താണ് ആ ഇസ്കോണിലെ വലിയ ഒരു ആചാര്യനായിട്ട് മാറുകയുണ്ടായി അദ്ദേഹം. അതാണ് പ്രഭുപാദര് അത്രയും ഓരോരോ സ്ഥലങ്ങളിലും പോയിട്ട് അങ്ങനെയൊക്കെ പ്രീച്ച് ചെയ്തിട്ട് അനേകം ഭക്തന്മാരെ ഉണ്ടാക്കി. എന്താണ് നമ്മളൊക്കെ അറിയാം അല്ലെ, അമേരിക്കയിലൊക്കെ പോയിട്ട് ഹിപ്പികൾ എന്ന് പറഞ്ഞിട്ടുള്ളവര് 16, 18, 20 വയസ്സുള്ള യുവാക്കൾ മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള കുത്തഴിഞ്ഞ് ജീവിതമൊക്കെ നയിച്ചിരുന്ന സമൂഹമൊക്കെ പുറന്തള്ളിയിട്ടുള്ള അവരെയൊക്കെയാണ് പ്രഭുപാദര് പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ അനേകം പേരെ എല്ലാ ലോകങ്ങളിലും മുഴുവൻ സഞ്ചരിച്ച് 12 വർഷത്തിനുള്ളിൽ തന്റെ 70 വയസ്സുള്ളപ്പോൾ പോയിട്ടല്ലേ 14 പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് പ്രഭുപാദര് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നുണ്ടായി. പ്രഭുപാദരോട് ചോദിച്ചു, അങ്ങ് 14 പ്രാവശ്യം എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുഴുവനായിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്? പ്രഭുപാദര് പറയുകയുണ്ടായി, എന്താണ് 14 ലോകങ്ങൾ നമ്മളെ ഇവിടെ ഉണ്ടല്ലേ, എന്താണ് 14 ലോകങ്ങൾ അല്ലെ, താഴെയുള്ള പാതാളം അധമ ലോകങ്ങൾ അല്ലെ, മുകളിലുള്ള എന്താണ് സ്വർഗം ബ്രഹ്മലോകം, അങ്ങനെ ഭൂവർലോകം, അങ്ങനെയുള്ള ലോകങ്ങളൊക്കെ അല്ലെ നമ്മൾ പഠിച്ചു. എവിടെ പോയാലും നമ്മൾ വീണ്ടും തിരിച്ചു വരണമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ഈ 14 ലോകങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദര് ഈ 14 ലോകങ്ങളിൽ 14 എന്താണ് പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത് എന്ന് പ്രഭുപാദര് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഈ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തന്നത്, ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് അതൊക്കെ ശ്രീല പ്രഭുപാദര് മാത്രമാണ്. ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറയണ്ടായി, ആ ഗുരുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് എനിക്കും ഇങ്ങനെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനും എന്താണ് അങ്ങനെയുള്ള ആ മോശപ്പെട്ട നിലയിലുള്ള ഭക്തന്മാരെയൊക്കെ എന്താണ് അവരെ മോശപ്പെട്ട നിലയിലുള്ളവരൊക്കെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റാനും ഒക്കെ സാധിച്ചതെന്ന് പ്രഭുപാദര് പറയുകയുണ്ടായി. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാൻ എന്താണ് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായത് അല്ലെ, ആനയുടെയും ചണ്ടാളന്റെയും പശുവിന്റെയും അല്ലെ നായയുടെയും ബ്രാഹ്മണന്റെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. എന്താ പറയുന്നത്, ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിർവഹിക്കുകയും ചെയ്യുന്നു. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാനെ ആത്മാർപ്പണം ചെയ്യാൻ പറയുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിത്യവും ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടുമെന്ന് പറഞ്ഞു, ശാശ്വതമായ പരമപദം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ് ഒരു രൂപം കാണാം അല്ലെ, ഇത് ഭഗവാന്റെ രൂപമാണ്, ജഗന്നാഥ രൂപം, ജഗന്നാഥ ഭഗവാൻ ഒറീസയിലെ പുരിയിലുള്ളത്. ദാരുബ്രഹ്മൻ എന്ന് പറയും, മരത്തിലാണ് ഈ രൂപമുള്ളത്. അപ്പോ ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. എന്താണ് വലിയ കണ്ണുകളായിട്ടുള്ളത്, അത് ആ ഭക്തന്മാരെ കുറിച്ച് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ വികസിച്ച് വന്നിട്ടുള്ളതാണ്. ആ വൃന്ദാവനത്തിലെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ടുള്ള ആ ഗോപികമാരുടെയൊക്കെ ഭഗവാനോടുള്ള സ്നേഹം, ആ ഭഗവാനെ കാണാതെപ്പോഴുള്ള അവരുടെ വിരഹം, അതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ചു വന്നു. നമ്മൾ എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിങ്ങനെ പിടിക്കലെ, മേയിച്ചു നിൽക്കും. അതുപോലെ ഭഗവാനും ഈ കാര്യങ്ങളൊക്കെ കേട്ട് കണ്ണുകള് വലുതായി മാറാൻ തുടങ്ങി, കൈകളും കാലുകളൊക്കെ ഉള്ളിലേക്ക് വലിയാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള രൂപമാണ് ഈ ജഗന്നാഥന്റെ രൂപം. ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥ ഭഗവാനായിട്ട് മരത്തില് അവതരിച്ചിട്ടുള്ളത്. ദാരുബ്രഹ്മൻ എന്ന് പറയും, മരത്തില് ജഗന്നാഥൻ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് ജഗന്നാഥനായിട്ട് അല്ലെ, തിരുനാമത്തിന്റെ രൂപത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് അല്ലെ. അപ്പൊ അങ്ങനെ ആ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥൻ. അപ്പൊ ജഗന്നാഥ രഥോത്സവം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഒറീസയിലെ ജഗന്നാഥപുരിയിൽ നടത്തുന്ന രഥോത്സവം, അത് ലോകം മുഴുവൻ എത്തിക്കുകയുണ്ടായി. ശ്രീല പ്രഭുപാദർ അമേരിക്കയിലും മറ്റുള്ള സകല രാജ്യങ്ങളിലും 200ഓളം രാജ്യങ്ങൾ ഇപ്പോഴും ആ രഥയാത്രയൊക്കെ നടത്തുന്നു. ഭഗവാനെ രഥത്തിലിരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകും. ഭഗവാൻ
എന്താണ് ഭക്തന്മാരെ കാണാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നതാണ് ഈ രഥോത്സവം എന്ന് പറയുന്നത്. അനേകം ആൾക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോവാൻ പറ്റാത്ത ആളുണ്ടാവും അല്ലെ. അവരോടൊക്കെ ഭഗവാൻ കാരുണ്യം കാണിക്കും. നേരത്തെ ചൈതന്യ മഹാപ്രഭു കൊണ്ട് പറഞ്ഞ പോലെ ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ പറ്റാതെ അവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവരുടെ അടുത്തേക്ക് വരുന്നതാണ് ഈ ജഗന്നാഥ രഥയാത്ര. അപ്പോ അതെന്താണ്, ആ രഥോത്സവം നടക്കുമ്പോൾ അതിന് വലിയൊരു കയറുണ്ടാവും, വടമുണ്ടാവും. അപ്പൊ അതില് വലിച്ചിട്ട് ഭക്തന്മാരൊക്കെ വലിച്ചിട്ട് ആ രഥം വലിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പൊ അതെന്താണ്, ആ കയറിൽ നമ്മൾ ഒരിക്കൽ സ്പർശിക്കുകയാണെങ്കിൽ തന്നെ എന്താണ്, നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ വരും എന്ന് പറയും. നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാനെ വിളിക്കുന്നതാണെന്ന് പറയും, വലിച്ചു കൊണ്ടുപോകും ഭഗവാൻ. ആ ഗോപികമാരൊക്കെ അവിടെ നിന്നും ആ മധുരയിൽ നിന്ന് എന്താണ് അവിടെ നിന്നും എന്താണ് ഭഗവാനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്താണ് ആ വലിച്ചു അവരെ നമ്മൾ സഹായിക്കുന്നു എന്ന് പറയാം. അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തരായിട്ടുള്ള അവരൊക്കെ ഭഗവാനെ എന്താണ് ആ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്നതാണെന്നും പറയും. അപ്പൊ നമ്മള് അങ്ങനെയുള്ള രഥയാത്രയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ പങ്കെടുക്കണം. എങ്ങനെ എന്താണ് ഈ കൊറോണ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവും. എന്താണ് കേരളത്തിലും അതൊക്കെ നടത്താറുണ്ട്. തിരുവനന്തപുരം, പാലക്കാട്, കണ്ണൂർ, അങ്ങനെ പല സ്ഥലങ്ങളിലും ജഗന്നാഥ രഥയാത്ര ഉണ്ടാകുന്നുണ്ട്. വലിയ വലിയ സിറ്റികളിലൊക്കെ, മറ്റുള്ള ചെന്നൈ, ബാംഗ്ലൂർ, എന്താണ് ബോംബെ, അങ്ങനെയുള്ള എല്ലായിടത്തും ഇന്ത്യയിൽ തന്നെ അനേകം സ്ഥലങ്ങളിൽ നടത്താറുണ്ട്. പിന്നെ എന്താണ് ലോകം മുഴുവനായിട്ടും നടത്താറുണ്ട്. ഇതൊക്കെ ആരാണ് എത്തിച്ചതിൽ? പ്രഭുപാദരാണ്. പ്രഭുപാദര് ഒരിക്കല് അമേരിക്കയിലുള്ളപ്പോൾ പ്രഭുപാദറിന്റെ ഒരു ഭക്ത ഒരിക്കൽ അവിടെ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഈ രൂപം കാണുകയുണ്ടായി. അപ്പൊ അത് അവർക്കറിയില്ല, ഇത് ഭഗവാനാണെന്ന് അറിയില്ലായിരുന്നു. ജഗന്നാഥ ഭഗവാൻ അറിയില്ല. അവരൊരു എന്താണ് സാധാരണ ഒരു ഡോള് എന്ന നിലയിൽ പോയിട്ട് വാങ്ങിക്കുകയുണ്ടായി. അത് പ്രഭുപാദരൊക്കെ കാണിക്കുകയുണ്ടായി. പ്രഭുപാദര് അപ്പോൾ അത്ഭുതപ്പെട്ടു. എന്താണ്, ആ ജഗന്നാഥൻ ഇവിടെ അമേരിക്കയിലും എത്തിയോ ജഗന്നാഥന്? അപ്പൊ അങ്ങനെ ആ ഭക്തയോട് പറഞ്ഞു, ഇനി വേറെ 2 രൂപങ്ങളും കൂടി ഉണ്ടാവും, അതും കൂടി വാങ്ങിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോ ജഗന്നാഥന്റെ ഇങ്ങനെ കറുത്ത രൂപത്തിലല്ലേ, വലിയ കണ്ണുകളൊക്കെ ആയിട്ട് ചുവന്നത്. പിന്നെ വേറെ എന്താണ് ആ ബലരാമൻ തന്നെ, ബലദേവ് എന്ന് പറയും. പിന്നെ സഹോദരി സുഭദ്ര, അങ്ങനെ 2 പേര്, അങ്ങനെ 3 പേരാണ് ഉണ്ടാവുക. 3 പേരുടെ രഥമാണ് വലിച്ച് കൊണ്ടുപോവുക. ജഗന്നാഥൻ, ബലദേവ്, സുഭദ്ര. അപ്പൊ അങ്ങനെ വേറെ 2 രൂപങ്ങൾ കൂടി വാങ്ങിക്കുകയുണ്ടായി. ചെറിയ രൂപമായിരുന്നു. പിന്നീട് അത് കൊത്തിയിട്ട് അതിൽ വലിയ വിഗ്രഹം ഉണ്ടാക്കുകയുണ്ടായിരുന്നു. ആ രൂപം വെച്ചിട്ട് അങ്ങനെയാണ് രഥോത്സവമൊക്കെ നടത്തുകയുണ്ടായി വിദേശത്തൊക്കെ. പിന്നീട് എല്ലായിടത്തും നടത്തുകയുണ്ടായി. അപ്പൊ ഈ ജഗന്നാഥൻ പോകുന്ന വഴികളൊക്കെ ഇവിടെ വൃത്തിയാക്കുന്നത് കാണാം അല്ലെ. അദ്ദേഹം പ്രതാപരുദ്ര മഹാരാജാവാണ്. ഒറീസയിലെ രാജാവായിട്ടുള്ള പ്രതാപരുദ്ര മഹാരാജാവായിരുന്നു. അദ്ദേഹം തന്റെ എന്താണ് കിരീടവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ ഒരു വൈഷ്ണവ ധോത്തി എടുത്തിട്ട് ആ ജഗന്നാഥ ഭഗവാൻ പോകുന്ന ആ റോഡൊക്കെ അടിച്ചു വൃത്തിയാക്കുന്നു, വീതിയൊക്കെ അടിച്ചു വൃത്തിയാക്കുന്നു. ഇതാണ് ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനം. ആ പദവി അതൊന്നും ഒരു പ്രശ്നമല്ല. ഏറ്റവും ഉയർന്ന പദവിയിലുള്ളത് ആ രാജാവ് അല്ലെ. ആ രാജാവ് എന്താണ് നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒക്കെ ഭഗവാന്റെ നിത്യസേവകനാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ, യഥാർത്ഥ പദവി. അപ്പൊ രാജാവ് അങ്ങനെ എല്ലാം അഴിച്ചു വെച്ചിട്ട് എന്താണ് ഒരു സാധാരണ വൈഷ്ണവനായിട്ട്, ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് ഇവിടെ ഒക്കെ വൃത്തിയാക്കി കൊടുക്കുമായിരുന്നു ആ രഥം പോകുന്ന വഴികളൊക്കെ. ഇപ്പോഴും ആ രാജവംശത്തിലുള്ള തലമുറക്കാർ ഇപ്പോഴും ഈ ജഗന്നാഥ രഥോത്സവം പോകുമ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കുന്നു. അപ്പോ ഇവർക്ക് എന്താണ് വേറെ ഭടന്മാരൊന്നും ഇല്ലാഞ്ഞിട്ടാണ് വൃത്തിയാക്കുക? അല്ല, സ്വയം ഭഗവാന്റെ സേവനം ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നതാ. നമ്മുടെ ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പദവിയോ നമ്മളെ പൈസയോ ഒന്നും ഒരു തടസ്സമല്ല അല്ലെ. നമ്മൾ നേരത്തെ എന്താണ് മായാപ്പൂരിലെ ആ വലിയ ക്ഷേത്രത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഫോർഡ് മോട്ടോഴ്സിന്റെ ആ ചെയർമാൻ തന്നെ അദ്ദേഹമാണ് ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് അവിടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടെ സേവനങ്ങൾ ചെയ്യുന്നു. ഒരു വൈഷ്ണവ ദൂതയൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഒരു വൈഷ്ണവനായിട്ട് സേവനങ്ങൾ ചെയ്യും. അപ്പം നമ്മള് എന്താണ് നമ്മളെ പദവിയോ നമ്മുടെ പൈസയോ അല്ലെ നമ്മുടെ കുലമോ അതൊന്നും ഭക്തി ചെയ്യുന്നതിന് ഒരു തടസ്സമല്ല അല്ലെ. നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായാൽ മതി അല്ലെ. അങ്ങനെ ആ സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം എന്താണ് ആദ്യമൊക്കെ ഇദ്ദേഹം എന്താണ് ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുണ്ടായി, ഒരു രാജാവിന്റെ ആവേശത്തിൽ തന്നെ. ചൈതന്യ മഹാപ്രഭു അപ്പോഴൊക്കെ എന്താണ് അവരൊക്കെ നിത്യാനന്ദ പ്രഭു മറ്റുള്ളവരൊക്കെ പറയുകയുണ്ടായി, എന്നാൽ
ചൈതന്യ മഹാപ്രഭു പറയുണ്ടായി, ഞാനൊരു സന്യാസിയാണ്. ഒരു സന്യാസി രാജാവിന്റെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി രാജാവുമായിട്ട് ആണ് ചങ്ങാത്തം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളൊക്കെ ധരിക്കുക. അപ്പൊ അതുകൊണ്ട് അപ്പോഴൊന്നും ദർശനം നൽകിയിട്ടുണ്ടായില്ല. എന്നാൽ ഇങ്ങനെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ക്ഷേത്രം വൃത്തിയാക്കാനും അവിടെ ചൈതന്യ മഹാപ്രഭു തന്നെ അവിടെയൊക്കെ തൂർത്തുവാരി വൃത്തിയാക്കുക, ക്ഷേത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കി, അതൊക്കെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ കണ്ടിട്ട് അവരുമൊക്കെ രാജാവ് അടക്കം എല്ലാവരും ഇത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രാജാവിന് പിന്നീട് ദർശനം നൽകിയിട്ടുണ്ടായി ചൈതന്യ മഹാപ്രഭു അവിടെ വിശ്രമിക്കുന്ന സമയത്ത് പ്രതാപരുദ്ര മഹാരാജാവ് ഗോപീഗീതം പാടിക്കൊണ്ട് അവിടെ നിന്ന് ദർശനം ലഭിക്കുകയുണ്ടായി. ആ ഗോപീഗീതം പാടുകയുണ്ടായി. തവ കഥാമൃതം തപ്ത ജീവനം കവി വിരീഡിതം കൽമഷാവഹം. തവ കഥാമൃതം അങ്ങയുടെ കഥ, അങ്ങയുടെ ലീലകളെ കുറിച്ച് കേൾക്കുന്നത്, അതാണ് എൻ്റെ ജീവിതം തന്നെ, എൻ്റെ ജീവൻ തന്നെ, എൻ്റെ പ്രാണൻ തന്നെ എന്ന് പറഞ്ഞിട്ടുള്ള ആ കീർത്തനം, ഗോപികമാർ പാടിയിട്ടുള്ള ആ കീർത്തനം, അത് പാടിയപ്പോഴും ചൈതന്യ മഹാപ്രഭു ആ പ്രതാപരുദ്രയെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹിക്കുകയുണ്ടായി. അപ്പോ ഭക്തിത സേവനത്തിലൂടെ ഭഗവാന്റെ ആ കാരുണ്യം ലഭിക്കുകയുണ്ടായി പ്രതാപരുദ്ര മഹാരാജാവിന്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമൃശൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഭഗവാൻ കുറെ ഉപദേശങ്ങൾ കൊടുത്തു അല്ലെ അർജുനൻ. എന്നിട്ട് എന്താണ് പറയുന്നത്? ഇത് അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് വിവരിച്ചു തന്നത്. ഇനി നിനക്ക് സമഗ്രമായി ആലോചിച്ചിട്ട് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. നിനക്ക് ഏതാണോ ഉചിതമായിട്ട് തോന്നുന്നത് അത് നീ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് അല്ലെ. ഒരിക്കലും നിർബന്ധിക്കുന്നില്ല ഭഗവാൻ അല്ലെ. നമ്മളെ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വിട്ടിട്ടില്ല. നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഭഗവാൻ 100 സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമ്മളെ സഹായിക്കും. അല്ല, നമ്മൾ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മളെ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്? പിന്നീട് അത്രയും മോശപ്പെട്ട ജന്മങ്ങൾ നമുക്ക് ലഭിക്കും ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെ. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വജ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വശ്യാമി തേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും നീ കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ് ഇത്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. നമ്മൾ ഇതിലെ 2 വരികൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 9:34. രാജവിദ്യ രാജഗുഹ്യം എന്ന അധ്യായത്തിൽ. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാൻ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്റെ ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് പറയുന്നല്ലേ. നമ്മൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. എന്തിനാണ് വീണ്ടും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? നമുക്കൊക്കെ മറവിയുണ്ടെന്ന് ഭഗവാൻ അറിയാം അല്ലെ. അപ്പൊ വീണ്ടും ഒന്ന് ഓർമ്മിക്കുന്ന 18 അധ്യായമാകുമ്പോൾ അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. അതുകൊണ്ട് നമ്മളിപ്പോ പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ നമ്മളിപ്പോ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലെ. അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടല്ലേ. അതുപോലെ ഭഗവാൻ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, യഥാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് വേണ്ടത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെയോ ഭഗവാന്റെ ഭക്തനാവുക, പിന്നെ ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയുന്നു. ഉറപ്പാണ്. നമ്മള് ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ഭഗവാനെ ആരതി ഒഴിയുക, ഭഗവാനെ പുഷ്പങ്ങളൊക്കെ നമ്മൾ സമർപ്പിക്കുക, എപ്പോഴും ഭഗവാനെ പ്രണമിക്കുക അല്ലെ. പ്രണമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സകല ദുഃഖങ്ങളെയും പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കും എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. 18,000-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിമ്പരം. പ്രണാമം, ഭഗവാനെ ഒരിക്കൽ പ്രണമിച്ചാൽ തന്നെ നമ്മുടെ സകല ദുഃഖങ്ങളെയും ഇല്ലാതാവും എന്ന് പറയുന്നു. അപ്പം നമ്മളെ എപ്പോഴും ഭഗവാനെ പ്രണമിക്കുക അല്ലെ. നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ഭഗവാനോട് അല്ലെ. നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം തന്നല്ലേ, അതിൽ തന്നെ നമുക്ക് ഭക്തി തന്നു,
നമുക്ക് കൃഷ്ണഭക്തി തന്നല്ലേ, ആ കൃഷ്ണഭക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം. മറ്റുള്ള ദേവീദേവന്മാരൊക്കെ ഉപാസിക്കുന്നവരെ കാണാം അല്ലെ, അതൊക്കെ വളരെ എളുപ്പമാണ്, അവരെ അനുഗ്രഹങ്ങളൊക്കെ എളുപ്പത്തിൽ ലഭിക്കും അല്ലെ. എന്നാൽ കൃഷ്ണഭക്തരാവുക വളരെ പ്രയാസം. എന്താണ്, ഭഗവാൻ ആ ഭക്തന്റെ പിന്നാലെ തന്നെ എപ്പോഴും ഉണ്ടാവും, മുന്നേ തന്നെ ഉണ്ടാവും. അവന്റെ ഭക്തൻ ഇന്ന കാര്യം ചെയ്യുന്നുണ്ട്, അവനെ യാതൊരു അപകടവും വരുത്തരുത്. ഭഗവാൻ എപ്പോഴും ആ ഭക്തന്റെ കൂടെ തന്നെ ഉണ്ടാവും അല്ലെ. മറ്റുള്ളവർക്കൊക്കെ എന്താണ്, അവരൊക്കെ നിങ്ങൾക്ക് ഒരു വരം തന്നിട്ട് അങ്ങ് വിടും. നിങ്ങൾ പൈസക്ക് ചോദിച്ചോ, ആ പൈസ തരും. മക്കളെ ചോദിച്ചോ, മക്കളെ തരും. അപ്പൊ എല്ലാം തരും അല്ലെ. എന്നാൽ ഈ ഭഗവാൻ എന്താണ്, ആ ഭക്തന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഭഗവാൻ പറയുന്ന അഹം ഭക്ത പരാധീന, എനിക്ക് എന്റെ ഭക്തന് എന്നെ തന്നെ വാങ്ങിക്കാൻ കഴിയുമെന്ന് പറയുന്നു. ഞാൻ ആ ഭക്തനാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ ഈ ഭഗവാനെ എപ്പോഴും ഓർക്കുകയും എന്താണ്, സവൈ മന കൃഷ്ണ പദാരവിന്ദയോർന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഭഗവാനെ കുറിച്ച്, ആ പാദപങ്കജങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക അല്ലെ, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത്ധാമിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ അർജുനോട് പറയുന്നു, എന്താണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു, അതുകൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാം. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ ഭക്തിയുടെ സേവനങ്ങൾ എന്താണ്, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, ബന്ധനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പോൾ ഭഗവാനെ നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക അല്ലെ, ഭഗവാനെ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ നാമം ജപിക്കുക അല്ലെ. അങ്ങനെ ഭക്തിയുടെ സേവനങ്ങൾ 9 തരത്തിലുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാന് വേറൊന്നും പറയുന്നില്ല അല്ലെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതാണ് പറഞ്ഞത്. സുസുഖം കർത്തും അവ്യയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ്, അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഭഗവാനിവിടെ പറഞ്ഞിട്ടുള്ളൂ അല്ലെ, നമുക്ക് പ്രയാസമുള്ളതൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ. ആദ്യം എന്താണ്, ആ ധ്യാനയോഗം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അർജുനൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന്. എന്നാൽ നമുക്കിപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി 1866 ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അവസാനമായിട്ട് ഭഗവാൻ തരുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഉപദേശമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഭഗവാൻ എന്താ പറയുന്നത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാന് പൂർണ്ണമായിട്ടും സറണ്ടർ ആവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ്, നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുമെന്ന്. നമുക്ക് പലർക്കും സംശയം ഉണ്ടാവും. നമ്മള് ഇപ്പോ കൃഷ്ണാബോധത്തിൽ വന്നു, ഇപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയാലേ, നമ്മൾ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, മുന്നെയൊക്കെ നമ്മൾ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ, നമുക്ക് അറിയുന്ന കുറെ ഉണ്ട്, പിന്നെ അറിയാത്ത കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ എത്രയോ ചെയ്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ എല്ലാം എന്താണ്, നമ്മൾ ഭഗവാന് സറണ്ടർ ആവുകയാണെങ്കിൽ എല്ലാറ്റിനെയും ഭഗവാൻ ഇല്ലാതാക്കും. എന്താണ്, അതിൽ നിന്നൊക്കെ നിന്നെ മോചിപ്പിക്കാമെന്ന് ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് ഭയപ്പെടേണ്ട എന്ന്. അപ്പോ അർജുനന് പിന്നെന്താണ്, അർജുനന് എല്ലാം കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു അല്ലെ. എന്നിട്ട് എന്താണ്, അതൊക്കെ എന്താണ്, ധ്യാനയോഗം, കർമ്മയോഗം അല്ലെ, ജ്ഞാനയോഗം ഇതൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. അവസാനം ഭഗവാൻ പറയുന്നു, എന്താണ്, സർവധർമ്മങ്ങളെയും ത്യജിച്ചിട്ട് എന്നിൽ ശരണം തേടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ നിന്നെ സകല പാവപ്രതികരണങ്ങളും മോചിപ്പിക്കും, ഭയപ്പെടേണ്ട എന്ന് ഭഗവാനിവിടെ പറയുന്നു. അപ്പോ നമ്മളോടൊക്കെയുള്ള ഉപദേശം തന്നെ, നമ്മള് എന്താണ്, നമ്മൾ കുറെ എന്താണ്, നമുക്ക് യോഗ്യതയൊന്നുമില്ല, നമ്മൾ കുറെ പാപം ചെയ്തു അത് വിചാരിച്ചിട്ട് എന്താണ്, നമ്മള് ഭക്തി ചെയ്യാതിരിക്കരുത് അല്ലെ. അവൻ പറയുന്നു, നമ്മള് അറിയാത്ത കുറെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലെ, അതൊക്കെ ഭഗവാൻ പൊറുക്കും അല്ലെ. നമ്മള് എന്താണ്, ഭഗവാൻ ഇപ്പോഴും സറണ്ടറായി. ഈ നിമിഷം മുതൽ നമ്മൾ ഇനി ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഇനി പാപം ചെയ്യാതിരിക്കും അല്ലെ. വീണ്ടും എന്താണ്, നാമം ജപിച്ച് വീണ്ടും പാപം ചെയ്യുന്നത് അത് തെറ്റാണ്. അങ്ങനെ ചെയ്തത് നമ്മള് ഇതുവരെ ചെയ്തതൊക്കെ ഭഗവാൻ എന്താണ്, അതൊക്കെ പൊറുക്കും ഭഗവാൻ, അതൊക്കെ അതിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കും എന്ന് പറയുന്നു. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദാശ്രിതി ഭക്തിമയീം പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ
എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. വേറൊരു രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാനോട് പറയുന്നു. എന്താണ്? ഈ ജ്ഞാനത്തെ, പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ, എന്താണ് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം അല്ലെ, ഇത് ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണെന്ന് പറയുന്നു. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ ഭഗവാന്റെ എന്താണ് ശുദ്ധ ഭക്തന്മാരാവണോ? പിന്നെന്താണ് അവസാനം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തണോ? എങ്കിലേ നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങൾ ഈ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അവരെയും എന്താണ് ആ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുക. അവരെ കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അവരെ കൊണ്ട് ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കുക. അങ്ങനെ അവരെ ഭക്തിയുടെ സേവനത്തിൽ ഉൾപ്പെടുത്തുക. അപ്പൊ ഈ ഭഗവത്ഗീതയിൽ 18 ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ജ്ഞാനം, അതൊക്കെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ടവരാകും അല്ലെ. പിന്നെ നമ്മൾ ഇനി നവംബർ 4 മുതൽ വീണ്ടും അടുത്ത ബാച്ച് 19ാമത്തെ ബാച്ച് തുടങ്ങുന്നുണ്ട്. അപ്പൊ അതില് നിങ്ങൾ എന്താണ് സുഹൃത്തുക്കളെയും നിങ്ങളെ കുടുംബാംഗങ്ങളെയും അങ്ങനെ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരെയും അവരെ ആരോ ആയിക്കോട്ടെ, എന്താണ് അവർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നത് നമ്മള് ചിലപ്പോൾ കരുതും അല്ലെ. അപ്പൊ നമ്മൾ കരുതുന്നതല്ല, അവർക്ക് അതിനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ, ഭഗവാന്റെ ആ കാരുണ്യം ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാനും പിന്നീട് ഭക്തന്മാരാക്കാനോ ആവാനോ ഒക്കെ സാധിക്കും അല്ലെ. നേരത്തെ പറഞ്ഞു ജഗായി മതയി പറഞ്ഞാലെ പ്രഭാതർ പോയിട്ട് എത്രയോ അത്ര മോശം തരത്തിലുള്ള ആൾക്കാരെയൊക്കെയാണ് മാറ്റിയെടുത്തിട്ടുള്ളത് അല്ലെ. അപ്പം അവരുടെ യോഗ്യത നമ്മൾ നോക്കണ്ട. അവര് അങ്ങനെ ഇതില് വന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ അവര് ഇഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മള് അവരോടൊക്കെ കാരുണ്യം കാണിക്കുക. നമ്മുടെ ചുറ്റിലും അനേകം ആൾക്കാർ വിഷമിക്കുന്നുണ്ട് അല്ലെ. ചില ആൾക്കാരൊക്കെ ഈ കൊറോണയായിട്ട് ജോലിയൊക്കെ നഷ്ടപ്പെട്ട്, ചില ആൾക്കാരൊക്കെ ബന്ധുക്കളൊക്കെ മരിച്ച് അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റിലും ഉണ്ടല്ലേ. നമുക്ക് അവർക്കൊക്കെ എന്താണ് ഈ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളൊക്കെ കേട്ട്, സന്ദേശങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാർ രോഗം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരിലെ അങ്ങനെ അനേകം ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിലും. നമ്മുടെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒക്കെ അനേകം നമുക്ക് അറിയാവുന്നവരൊക്കെ അല്ലെ. അവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. അവർക്കൊക്കെ എന്താണ് ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ ചേരാൻ പറയുക. അങ്ങനെയാണെങ്കിൽ അവർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അല്ലെ, അവർ ഈ ശരീരം എന്ന ബോധത്തിൽ അവരൊക്കെ ജീവിക്കുന്നവരെ അതിൽ നിന്ന് അവർക്ക് എന്താണ് ആത്മാവാണ് അല്ലെ. ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാണ് നമ്മുടെ ഡ്യൂട്ടി. അതൊക്കെ അവർ മനസ്സിലാക്കിയാല് അവർക്കും എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനൊക്കെ സാധിക്കും അല്ലെ. അതിന് നിങ്ങൾ ഒരു നിമിത്തമാകും. അതിന് നിങ്ങൾക്ക് ഭഗവാന്റെ സ്പെഷ്യൽ കാരുണ്യം വേറെയും ലഭിക്കും അല്ലെ. അപ്പൊ അതാണ് ഭഗവാനിവിടെ പറയുന്നത്. എന്താണ് ശുദ്ധ ഭക്തി, ഈ പരമജ്ഞാന രഹസ്യമായിട്ടുള്ള ജ്ഞാനത്തെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നതിന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു പറയുന്നു. അപ്പൊ എല്ലാവരും എന്താണ് ആ നവംബർ 4 ക്ലാസ്സിൽ നിങ്ങളെ എന്താണ് പരിചയമുള്ള അവരോടൊക്കെ ചേരാൻ പറയാം. അവരൊക്കെ ഈ ഭഗവത്ഗീത സന്ദേശങ്ങൾ മനസ്സിലാക്കട്ടെ. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്കും പറഞ്ഞു കൊടുക്കുക. ഇനി അതിന്റെ എന്താണ് ബാക്കിയായിട്ട് ഭഗവാനിവിടെ പറയുന്നു. നജ തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമ ഭവിദാന ചമേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ നിങ്ങള് ഭഗവാന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഭഗവാൻ എന്താ പറയുന്നത്? അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറെ ആരുമില്ലെന്ന് പറഞ്ഞു, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഭഗവാന്റെ പ്രിയപ്പെട്ടവരാവണോ നിങ്ങൾക്കൊക്കെ? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ 18 ദിവസം കൊണ്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അവരെ കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. നമ്മൾ ഇന്നലെ കാർത്തിക മാസത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞേ. നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ആ ഭഗവാന് ദീപം തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടൊക്കെ പറയാ, ഭഗവാന് ദീപം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഇനി അവരോട് ജോയിൻ ചെയ്യാൻ പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഭഗവാന് പ്രിയപ്പെട്ട ആളായിട്ട് മാറാം. അങ്ങനെ ഭഗവാൻ തന്നെ പറയുന്നതാണ് ഇത് അല്ലെ. ഇത് എന്താണ് പ്രഭുപാദർ എഴുതി ചേർത്തതോ ഞാൻ എഴുതി ചേർത്തതോ ഒന്നല്ല. ഭഗവാൻ പറയുന്നു അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു അല്ലെ. അത്രയും ഭഗവാന് പ്രിയപ്പെട്ടവരാണ് അവരൊക്കെ. അപ്പൊ ഇവിടെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രഭുപാദരെ കുറിച്ച് പറയാതെ വയ്യ അല്ലെ. പ്രഭുപാദർ എത്രമാത്രം ഭഗവാന് പ്രിയപ്പെട്ടതായിരിക്കും. ലോകം മുഴുവൻ ഭഗവത്ഗീത പ്രചരിപ്പിച്ചു അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണം ഈ പ്രഭുപാദരാണ്. പ്രഭുപാദരുടെ കാരുണ്യം കണ്ട് 70 വയസ്സായിട്ടല്ലേ എല്ലാവരും വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് പ്രഭുപാദര് ആ സ്വന്തം സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വൃന്ദാവനത്തിൽ വെച്ചിട്ട് ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നീട് ജന്മം എടുക്കണ്ട, അപ്പം പുനർജന്മമില്ല എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടുള്ള സ്ഥലം തേടിയിട്ടാണ് വൃന്ദാവനത്തിൽ പോകുന്നത്. എന്നാൽ പ്രഭുപാദര് വൃന്ദാവനത്തിൽ പോയിട്ടുള്ളത് ആ ഗുരുവിന്റെ വാക്കുകള്
അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ആ ഗോസ്വാമിമാരുടെ ഒക്കെ അനുഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെയൊക്കെ രൂപഗോസ്വാമിയുടെ സമാധിയൊക്കെ വൃത്തിയാക്കിയിട്ട് ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കും, എനിക്ക് ആ ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് പ്രഭുപാദർ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പ്രഭുപാദർക്ക് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താണ് എല്ലാ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ അവിടെ ഭഗവാന്റെ ആ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് അവിടെ ഒരു മുറിയിൽ താമസിച്ചിരുന്നത്. അവിടെ തന്നെ നിത്യവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം, ഭഗവാന്റെ ദർശനം എടുക്കുക, എല്ലാം ചെയ്യാം. എന്നാൽ അതൊക്കെ വിട്ടിട്ട് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ പ്രഭുപാദർ ആദ്യകാലത്തൊന്നും ഒറ്റയ്ക്ക് മുറിയിൽ ഇരുന്നിട്ട് പ്രഭുപാദർ വിഷമിച്ചിട്ടുണ്ട്. ഗൗരവപൂർണിമയൊക്കെ ആയിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ അവതാര ദിനമായിട്ട് ആരുമില്ല, ഒറ്റയ്ക്ക് പ്രഭുപാദർ റൂമിൽ ഇരുന്നിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രഭുപാദർ ഇന്ന് നമുക്കറിയാം ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചല്ലേ, എല്ലാവരെയും കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റി. പ്രഭുപാദരെക്കാളും എന്താണ് പ്രിയങ്കരമായിട്ട് ഭഗവാന് വേറൊരാളില്ല. അപ്പൊ അത് ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ സേനാപതി ഭക്തൻ ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അവരൊക്കെ വിദേശങ്ങളിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലത്ത് അവിടെ വന്നിട്ട് എന്താണ് നൃത്തം ചെയ്തിട്ട് തിരുനാമ സങ്കീർത്തനം ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇന്നും കാണാൻ പറ്റും വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ വിദേശത്തുള്ള ധാരാളം ഭക്തന്മാർ വന്നിട്ട് അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ചെയ്തിട്ട് ഇവിടെയൊക്കെ നൃത്തം ചെയ്യുന്നു. അപ്പൊ പ്രഭുപാദര് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു കൊടുക്കേണ്ട, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കേണ്ട അല്ലെ, കൃഷ്ണൻ ആരെന്ന് അറിയാത്തവർക്കൊക്കെയാണ് കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവരൊക്കെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. ആദിശ്യതേച്ഛയായിമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനരിജ്ഞേന തേനേഹ മിഷ്ടസ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ ഭഗവത്ഗീത അല്ലെ, ഭഗവാൻ അർജുനന് ഉപദേശിച്ചിട്ടുള്ള ഈ ഭഗവത്ഗീത അല്ലെ, അർജുനനും ഭഗവാനും തമ്മിലുള്ള സംഭാഷണം അത് നമ്മൾ പഠിക്കുകയെന്ന് അല്ലെ. അപ്പൊ ഭഗവാനിവിടെ പറയുന്നത് എന്താണ്, ആ പഠിച്ചറിയുന്നവരെന്താണ്, ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മള് ഇപ്പൊ ഭക്തിയുടെ സേവനം തന്നെ ചെയ്യുന്നത് എങ്ങനെയാണ്, ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു അല്ലെ. നമ്മുടെ ബുദ്ധി ഇപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ. ഈ സമയത്ത് അനേകം പേർക്ക് ആൾക്കാരുണ്ടാവും, അവരൊക്കെ ന്യൂസ് കാണുന്നുണ്ടാവും, സിനിമ കാണുന്നുണ്ടാവും, സീരിയൽ കാണുന്നുണ്ടാവും അല്ലെ. അവരൊക്കെ അവരുടെ സമയം, ആ വിലപ്പെട്ട സമയം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. എന്നാൽ നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാ, നിങ്ങളൊക്കെ ആ സമയം എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചറിയാൻ വേണ്ടിയിട്ട് അല്ലെ. അങ്ങനെ അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്, ഈ സമയം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതെന്നല്ല അല്ലെ, ഇത് വിലയില്ലാത്തല്ല. ഭഗവാൻ പറയുന്നത് എന്നെ ആരാധിക്കുകയാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് ഭഗവാനോട് പറയുന്നു. കച്ചിദേശ്രുതം വാർത്താ ചേതസ കച്ചിദജ്ഞാന സമൂഹ പ്രാണഷ്ടസ്തെ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ, അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ. അപ്പോ എന്താണ്, ഭഗവാൻ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു അല്ലെ. എന്താ ചോദിക്കുന്നത്, നീ ഇതെല്ലാം കേട്ടിട്ട് നിന്റെ അജ്ഞാനത്തിൽ നിന്നുളവായ വ്യാമോഹമോ ഇപ്പോൾ നീങ്ങിയില്ലേ എന്നല്ലേ. നമ്മള് ആദ്യത്തെ അധ്യായത്തിൽ കണ്ടല്ലേ, വിഷാദവാനായിട്ട് അവിടെ യുദ്ധം ചെയ്യാതെ തളർന്നിരിക്കുന്ന അർജുനെയാണ് കണ്ടിട്ടുള്ളത് അല്ലെ. അതാണ് ഭഗവാൻ ഇത്രയും ഉപദേശങ്ങളൊക്കെ കൊടുത്തു, എന്റെ അജ്ഞാനമൊക്കെ നീങ്ങിയില്ലേ എന്ന് ഭഗവാനോട് ചോദിക്കുന്നു. അർജുന ഉവാച നഷ്ടമോഹസ്മൃതിർലബ്ധ തത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. കരിഷ്യേ വചനം തവ, അതായിരിക്കണം നമ്മളും ചെയ്യേണ്ടത്. ഭഗവാന്റെ ആ ഉപദേശങ്ങൾ അത് നമ്മൾ സ്വീകരിക്കുന്നു, അതനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. നമ്മളും ഈ ഭഗവത്ഗീതയൊക്കെ കേട്ടിട്ടും നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തണം. ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മളത് എന്താണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മൾ പരിശീലിക്കണം നിത്യവും അല്ലെ. നമ്മൾ എപ്പോഴും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ പറയുന്നു, കരിഷ്യേ വചനം തവ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന്. അതായിരിക്കണം നമ്മുടെയും ഈ ഭഗവത്ഗീത കേട്ടിട്ട് നമ്മുടെ ഉള്ളിലും വരേണ്ടത് ഇതാണ്. ഭഗവാന്റെ വാക്കുകൾ ഞാൻ തീർച്ചയായിട്ടും അനുസരിക്കും, അത് പ്രകാരം നമ്മൾ പ്രവർത്തിക്കുമെന്ന്. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അർജുനന്റെ എല്ലാ മോഹവും തീർന്നു, കാരുണ്യം കൊണ്ട് ശരിയായ ബുദ്ധി തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അതുകൊണ്ട് അങ്ങയുടെ ആജ്ഞ അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നു. നമുക്കും ഭഗവാൻ കുറെ ഉപദേശങ്ങളൊക്കെ തന്നല്ലേ. അപ്പൊ നമ്മൾ അതൊക്കെ എന്താണ്, ആ ഭഗവാന്റെ ഉപദേശങ്ങൾ ആജ്ഞ അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമ്മളും തയ്യാറാകണം അല്ലെ. കരിഷ്യേ വചനം തവ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ
തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനും പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാവുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയവും വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. സഞ്ജയന്റെ ആ ഒരു ആനന്ദത്തെ കുറിച്ച് അല്ലെ, സഞ്ജയന് ഇതൊക്കെ കേട്ടിട്ട് എന്താണ് കോൾമയിർ കൊള്ളുന്നു എന്ന് പറഞ്ഞു. അത്രയും ആനന്ദമുണ്ടായി അല്ലെ. സഞ്ജയൻ എന്താണ് വ്യാസദേവന്റെ ശിഷ്യനാണ്. അതുകൊണ്ട് എന്താണ് ആ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ എന്താണ് ആ ഭഗവാനും അർജുനനും തമ്മിലുള്ള സംഭാഷണവും കുരുക്ഷേത്ര യുദ്ധത്തിൽ നടക്കുന്നത് മുഴുവനും ആ കേൾക്കാനും കാണാനും ആ സഞ്ജയന് സാധിച്ചിരുന്നു. അപ്പോ ഇതൊക്കെ കേട്ടിട്ട് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനമൊക്കെ കേട്ടിട്ട് ആ സഞ്ജയനിലെ മാറ്റങ്ങൾ ഉണ്ടായി അല്ലെ. സഞ്ജയന് അത്യധികം ആനന്ദമുണ്ടായി അല്ലെ. എന്നാൽ ആ ധൃതരാഷ്ട്രന്റെ യാതൊരു മാറ്റവും വരുത്തില്ല. ധൃതരാഷ്ട്ര ആ എന്താണ് ഭൗതികമായിട്ട് അന്ധനാണ്, അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടും അന്ധനാണ്. അദ്ദേഹത്തിന്റെ ആ ശരീരത്തിന് മാത്രമല്ല അന്ധത ബാധിച്ചല്ലേ, ഹൃദയത്തിലും അന്ധതയാണ്. അതുകൊണ്ട് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനമൊക്കെ കേട്ടിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ യാതൊരു എന്താണ് മാറ്റവും ഉണ്ടായില്ല. അപ്പൊ അതുപോലെ ആയിരിക്കരുത് നമ്മള്, ധൃതരാഷ്ട്രം പോലെ ആയിരിക്കരുത്. നമ്മള് ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് നമ്മളും ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെയൊക്കെ തിരിച്ചു പോകാനായിട്ട് നമ്മൾ എപ്പോഴും പ്രയത്നിക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഭഗവാൻ ഇത് ഉപദേശിച്ചത്. അർജുനൻ വെറും ഒരു നിമിത്തമായിട്ടാ. അർജുനന് യഥാർത്ഥത്തിൽ ഭഗവാന്റെ നിത്യ സേവകനായിട്ടുള്ള ആ ഗോലോക വൃന്ദാവനത്തിലുള്ള അഷ്ടസഖിമാരിലായിട്ടുള്ള വിശാഖ സഖിയാണ് ഭഗവാന്റെ കൂടെ ഇവിടെ അവതരിച്ചിട്ടുള്ളത്. ഭഗവാന്റെ ലീലകളിൽ എന്താണ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അർജുനനായിട്ട് അവതരിച്ചിട്ടുള്ള. അർജുനന് ഈ ജ്ഞാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. അർജുനന്റെ ഭഗവാന്റെ തന്നെ ആ യോഗമായ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും അതിലൂടെ നമുക്കൊക്കെ ഈ എന്താണ് ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ പറഞ്ഞു തരികയാണ് അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. അത് പിന്നീട് എന്താണ് നഷ്ടപ്പെട്ടു പോയി. അത് വീണ്ടും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഉപദേശങ്ങൾ യഥാർത്ഥത്തിൽ. അർജുനന് വേണ്ടിയിട്ടല്ല, അർജുനനെ ഒരു നിമിത്തമാക്കിയിട്ട് ഭഗവാൻ നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സീരിയസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം. അപ്പോ അങ്ങനെ എന്താണ് ആ സഞ്ജയന് അത് വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അനുനിമിഷം ആനന്ദപുളകിതനാവുന്നു എന്ന് പറയുന്നു. അവസാനത്തെ ശ്ലോകം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധര തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനീതിർമതിർമമ. ഇവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, ഇവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ഒരു പ്രാവശ്യം ചൊല്ലാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോർമതിർമമ. യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോർമതിർമമ. യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥ ധനുർധര തത്ര ശ്രീർവിജയോ ധ്രുവാനീതിർമതിർമമ. കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാൻ പറയുന്നു, എവിടെയാണോ യോഗേഷ് എന്താണ് സഞ്ജയൻ പറയുന്നു, സഞ്ജയന്റെ അഭിപ്രായം പറയുന്നു. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനുണ്ടോ, അവിടെയാണ് എല്ലാ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയുന്നു അല്ലെ. ആദ്യത്തെ ശ്ലോകത്തിലെ ധൃതരാഷ്ട്ര ചോദ്യത്തിലൂടെയാണ് നമ്മൾ തുടങ്ങിയത് അല്ലെ. അവസാനമായിട്ട് ആ ധൃതരാഷ്ട്ര ഉത്തരവും ഇവിടെ സഞ്ജയൻ കൊടുക്കുന്നു അല്ലെ. എന്താണ് പറയുന്നത്? കൃഷ്ണൻ എവിടെയുണ്ടോ അർജുനൻ എവിടെയുണ്ടോ അവിടെയാണ് എല്ലാ വിജയവും ഐശ്വര്യവും ഉള്ളത്, അസാധാരണ ശക്തിയും നീതിയും ഉള്ളത് അല്ലെ. അപ്പോൾ എന്താണ് ആ ധൃതരാഷ്ട്രനോട് പറയാതെ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. നിങ്ങളുടെ മക്കളൊക്കെ തോൽക്കും അല്ലെ, ആരാ വിജയിക്കുള്ളൂ? അർജുനന്റെ പക്ഷം അല്ലെ. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഉള്ളത് കൊണ്ട് അല്ലെ. ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടല്ലേ. അതുകൊണ്ട് പാണ്ഡവർക്കാണ് വിജയം എന്ന് പറഞ്ഞു കൊടുക്കുന്നു ഇപ്പോഴേ അല്ലെ. എന്താണ് ആ
എന്താണ് ആ പറയാതെ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. എന്താണ് അവരാണ് വിജയിക്കുക അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഭഗവാൻ ഉണ്ടോ നമ്മുടെ കൂടെ, തീർച്ചയായിട്ടും നമുക്കും വിജയിക്കാൻ സാധിക്കും അല്ലെ. നമ്മുടെ എല്ലാം ഈ ഭൗതികമായിട്ടുള്ള കുറെ വിഷമങ്ങളിലൊക്കെ പെട്ട് വീഴുന്നുണ്ട് അല്ലെ. എന്നാല് നമ്മള് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും അല്ലെ. നമ്മളൊരു ഒരു ചെക്കിന്റെ അകത്ത് ഒരു സംഖ്യ എഴുതുന്നു. അപ്പോ നമ്മൾ കുറെ പൂജ്യം ഇട്ടിട്ട് ഒരു ചെക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും മൂല്യമുണ്ടോ? ഇല്ല അല്ലെ. ആ കുറെ പൂജ്യം ഇട്ട് എത്ര പൂജ്യം എണ്ണം കൂട്ടിയിട്ടും കാര്യമില്ല അല്ലെ. അതിന്റെ മുന്നിൽ ഒരു 1 അല്ലെങ്കിൽ 2 അങ്ങനെ എന്തെങ്കിലും ഒരു സംഖ്യ എഴുതിയാലേ അതിന് മൂല്യമുള്ളൂ അല്ലെ, അതിന് വാല്യൂ ഉള്ളൂ. അതുപോലെ തന്നെയാ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയിട്ടും കാര്യമില്ല. നമ്മള് ഭഗവാൻ എന്താണ് നമ്മളെ ജീവിതത്തിൽ മുൻനിർത്തിക്കൊണ്ട് നമ്മളെല്ലാം ചെയ്യണം. നമ്മൾ ഒന്നും ഉപേക്ഷിക്കണ്ട. നമ്മളെ എല്ലാം ഭഗവാന് എന്താണ് ഭഗവാന്റെ ഭക്തിത സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് അതൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ പൈസ ആയാലും നമ്മുടെ കാറായാലും അതൊക്കെ നമ്മുടെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ എന്താണ് നമ്മളെല്ലാവരും ഈ എന്താണ് 18 ദിവസം കൊണ്ട് പഠിച്ചിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അവർക്കൊക്കെ ഈ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുക. അവരൊക്കെ ഇനി അടുത്ത ബാച്ചിലേക്ക് അവരോടൊക്കെ ചേരാൻ പറയും. അങ്ങനെ അവർക്കും ഈ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ അവസരം കൊടുക്കുക അല്ലെ. അങ്ങനെയാണെങ്കിൽ എന്താണ് പറയുന്നത്, ഭഗവാൻ പറയുന്നു അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലെ. നിങ്ങൾക്കൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരാവണ്ടെങ്കിൽ എന്താ വേണ്ടത്, നിങ്ങൾ ഈ ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ മറ്റുള്ള